മാർച്ച് 23, 2020. അതായത് നിയർലി 1.5 വർഷം മുമ്പ് നമ്മുടെ ചാനലിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നിങ്ങളിൽ കൂടുതൽ പേർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഒരു ദിവസം ഒരു വീഡിയോയിൽ ഞാൻ വന്ന് പറഞ്ഞു, സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി കംപ്ലീറ്റ്ലി പഠിക്കാനുള്ള A to Z ലേണിംഗ് മെറ്റീരിയൽസ് ഫ്രീ ആയിട്ട് ഒരു സീരീസ് ആയിട്ട് ഒരു പ്ലേലിസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യാൻ പോവുകയാണ് എന്ന്. അതിനുശേഷം കുറെ നാളുകൾക്കുള്ളിൽ 100-ൽ പരം വീഡിയോസ് ആണ് ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിനെ അറൌണ്ട് ഞാൻ അപ്ലോഡ് ചെയ്തത്. രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിൽ കുറേ അധികം ആൾക്കാരും അത് കണ്ടു, സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിച്ചു, ട്രേഡിങ്ങിനെ പറ്റിയും ഇൻവെസ്റ്റിങ്ങിനെ പറ്റിയും പഠിച്ചു, അത് ചെയ്തു തുടങ്ങി. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ 10,000-ക്കണക്കിന് ഇന്റലിജന്റ് ആയിട്ടുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള സ്റ്റോക്ക് ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും നമ്മുടെ ഇടയിലുണ്ട്. ശരിയല്ലേ? ആ ഒരു കമ്മ്യൂണിറ്റി നോക്കുമ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ തന്നെ റെഫർ ചെയ്യുന്നതാണ് കേരളത്തിൽ ഒരു സൈലന്റ് റെവല്യൂഷൻ, ഒരു നിശബ്ദ വിപ്ലവം നമുക്ക് നടത്തിയെടുക്കാൻ പറ്റിയെന്ന്. ഫൈനാൻഷ്യലി ലിറ്ററേറ്റ് ആക്കാൻ പറ്റിയ ആൾക്കാരെ ഇൻവെസ്റ്റ് ചെയ്യാനും ട്രേഡ് ചെയ്യാനും അറിയുന്ന ഒരു വളരെ നല്ല ഒരു അതിശക്തം കമ്മ്യൂണിറ്റിയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ഇന്നിതാ കുറെ നാളുകൾക്ക് ശേഷം മറ്റൊരു വലിയ അനൗൺസ്മെന്റുമായിട്ട്, ഒരു ലോഞ്ചുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ക്രിപ്റ്റോ കറൻസി എന്നും ബിറ്റ്കോയിൻ എന്നും കേൾക്കാത്തവരുണ്ടാകില്ല. ഇൻഫാക്ട് നിങ്ങളിൽ കൂടുതൽ പേരും മേ ബി അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ടാകും, ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നവരും ഉണ്ടാകും, അല്ലെങ്കിൽ ജസ്റ്റ് കേട്ടിട്ടേ ഉള്ളൂ, അതിനെപ്പറ്റി കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹിച്ച് വന്നവരും ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്റ്റോക്സും ഡെറിവേറ്റീവ്സിനും, അതായത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന്റെ അറൌണ്ട് എന്തൊക്കെയാണോ ചെയ്തത്, അതുപോലെ തന്നെ ഒരു കംപ്ലീറ്റ് എഫേർട്ട് നമ്മുടെ സൈഡിൽ നിന്ന് ഞാൻ ഇടാൻ പോവുകയാണ് ക്രിപ്റ്റോ കറൻസി ബിറ്റ്കോയിനും അതിന്റെ ഇൻവെസ്റ്റിങ്ങിനും ട്രേഡിങ്ങിനും അറൌണ്ട്. സോ അധികം വലിച്ചു നീട്ടുന്നില്ല, കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണ്. ലോഞ്ചിങ് ക്രിപ്റ്റോ കറൻസി ഇൻവെസ്റ്റ്മെന്റ് മാസ്റ്റർ ക്ലാസ്. അതെ, നമ്മൾ സ്റ്റോക്സിന്റെ അറൌണ്ട് എന്താണോ ചെയ്ത്, അതുപോലെ തന്നെ ക്രിപ്റ്റോ കറൻസി എന്താണ്, അത് എന്തുകൊണ്ടാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്, അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എന്താണ് ബിറ്റ്കോയിൻ, മറ്റ് കോയിൻസ് ഏതൊക്കെയാണ്, ഇതിലേക്ക് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, ഇൻവെസ്റ്റ് ചെയ്യണമോ, എത്ര ഇൻവെസ്റ്റ് ചെയ്യണം, ഇതിലെ ട്രേഡിംഗ് എങ്ങനെയാണ്, ട്രേഡിംഗിന്റെ സാധ്യതകൾ എന്താണ്, ഇതിൽ ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസും ഉണ്ടോ, അതിന് എന്തൊക്കെ ചെയ്യാം, അങ്ങനെ ഇതിന് അറൌണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ അറിയണമോ അതെല്ലാം ചെയ്തുകൊണ്ടുള്ള ഒരു സീരീസാണ് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോ പറഞ്ഞതുപോലെ അന്ന് എന്താണോ ചെയ്ത് വീഡിയോസ് ഉണ്ടാകും, വീഡിയോസ് എല്ലാം തന്നെ കാണുക. അതിനേക്കാൾ ഇമ്പോർട്ടന്റ് അതിന്റെ താഴെ നമ്മൾ എങ്ങനെയാണ് ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് വർക്ക് ചെയ്ത് അതുപോലെ തന്നെ വർക്ക് ചെയ്യാം. ടെലിഗ്രാമിലും അന്ന് എങ്ങനെയാണ് ഒരു കമ്മ്യൂണിറ്റി ഉണ്ടായത്, അതുപോലെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിലും എല്ലാവരും തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. അങ്ങനെ നമ്മൾ സ്റ്റോക്സിൽ എങ്ങനെയാണോ ചെയ്ത് അതുപോലെ തന്നെ നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് ഇൻവെസ്റ്റ് ചെയ്യാം, ഒരുമിച്ച് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് വളരാം, അല്ലേ? അപ്പോ അന്ന് ചെയ്തതുപോലെ തന്നെ ഇത് ആദ്യത്തെ വീഡിയോ ആണല്ലോ നമ്മുടെ ക്ലാസ് റൂമിന്റെ, അതുപോലെ തന്നെ എല്ലാവരും കമന്റ് സെക്ഷനിൽ ചെന്നിട്ട് ഒരു ഹാജർ രേഖപ്പെടുത്തുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ലേണിംഗ് സീരീസ്, ആ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇതെല്ലാം കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ട് ക്രിപ്റ്റോ കറൻസി ആണ് പഠിക്കാൻ വരുന്നത് എങ്കിൽ എപ്പോഴും സ്റ്റോക്സും ഡെറിവേറ്റീവ്സും, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് ഹൈലി ലെജിറ്റിമേറ്റ് ആണ്. ഇനി അത് നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടില്ലെങ്കിൽ അത് പഠിക്കാനുള്ള കംപ്ലീറ്റ് ലേണിംഗ് സീരീസിന്റെ പ്ലേലിസ്റ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്, അത് കാണുക, അത് കൂടി തീർച്ചയായിട്ടും പഠിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ലേണിംഗ് സീരീസ് നിങ്ങൾക്ക് ഡെലിവർ ചെയ്യാനായിട്ട് ക്രിപ്റ്റോയിൽ തന്നെ ഏറ്റവും എമിനന്റ് ആയിട്ടുള്ള ഏറ്റവും വലിയ സ്റ്റാർട്ടപ്സിൽ ഒന്നായ വോൾട്ടുമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു സീരീസ് നിങ്ങളുമായിട്ട് എത്തിച്ചിരിക്കുന്നത്. അപ്പോ എന്തെങ്കിലും എനിക്ക് ഡൗട്ട് ഉള്ള കാര്യങ്ങൾ, അവരുടെ അതിശക്തമായ ഒരു ടീമാണ്, അവരിൽ നിന്ന് നേരിട്ട് എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇൻഡസ്ട്രി ലീഡേഴ്സിൽ നിന്ന് നേരിട്ട് പഠിച്ചിട്ട് തന്നെയാണ് ഈ ഒരു സീരീസും ഞാൻ ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ കുറെ ടേംസും ഞാൻ കുറെ ഈ ഒരു മാർക്കറ്റിന്റെ, ഫൈനാൻഷ്യൽ ക്യാപിറ്റൽ മാർക്കറ്റ്സിന്റെ കുറച്ച് ടേംസ് ഞാൻ ഒരു ലിബർട്ടി എടുത്ത് യൂസ് ചെയ്യും. ബുള്ളിഷ് എന്നും ബെയറിഷ് എന്നും മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്നും, അതുപോലെ ഈ ഒരു മാർക്കറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറെ ബേസിക് ടെർമിനോളജീസ് ഉണ്ട്, അതെല്ലാം ഞാൻ അങ്ങനെ തന്നെ ഉപയോഗിക്കും. കാര്യം മറ്റ് സീരീസ് കണ്ടുവന്നവരാണ് കൂടുതൽ പേരെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ടേംസ് ഒക്കെ മനസ്സിലാകും. ഇനി അങ്ങനെ അല്ല എങ്കിൽ ആ പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ പറ്റുന്നതാണ്, അതിൽ നിന്ന് പഠിച്ചാൽ ഇവിടെ മനസ്സിലാകാത്ത ടേംസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി അധികം സമയം വൈകിപ്പിക്കുന്നില്ല. ഈ ഒരു ലോഞ്ച് വീഡിയോ ആണെങ്കിൽ പോലും കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. ഒരു എന്താ പറയുക, ഇൻട്രൊഡക്ഷൻ പോലെ, അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ കടന്നു വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം എന്ന് ഉറപ്പുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതിലേക്ക് കടക്കാം. അതിനു മുമ്പ്, വീഡിയോ കടക്കും മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ഹാജർ രേഖപ്പെടുത്തുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ The name is Shari Shamsuddin. Welcome to Funfolio.
അതായത് നമ്മളൊരു യാത്രയൊക്കെ പോകുമ്പോൾ കുറെ തയ്യാറെടുപ്പുകൾ നടത്തുമല്ലോ. അതുപോലെ തന്നെ ഈ ഒരു സീരീസിന്റെ ഈ ഒരു ലേണിംഗ് ജേണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് തയ്യാറെടുപ്പുകൾ എടുക്കേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഏറ്റവും ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ബിറ്റ്കോയിൻ ആണെങ്കിലും ഏതൊരു ക്രിപ്റ്റോ കറൻസി ആണെങ്കിലും അതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് അത് സൂപ്പർ വോളറ്റൈൽ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ പൈസ ഇട്ടാൽ വലിയ വ്യതിയാനങ്ങൾ അതിൽ കാണേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ സ്റ്റോക്കിന്റെ കേസിൽ പറഞ്ഞതുപോലെ തുടക്കകാലത്ത് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതിനെ മാസ്റ്റർ ചെയ്ത് എന്ന് ഉറപ്പുവരുന്ന സമയം വരെ ഓൺലി ഇൻവെസ്റ്റ് ഓർ ട്രേഡ് വിത്ത് മണി ദാറ്റ് യു ക്യാൻ അഫോർഡ് ടു ലൂസ്. നഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് തോന്നുന്ന ഒരു എമൗണ്ട് കൊണ്ട് മാത്രം ഇവിടെ ചെയ്ത് നോക്കുക. ഇനി വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക ഇതൊരു വോളറ്റൈൽ അസറ്റ് ക്ലാസ് ആണ് എന്ന്. പലപ്പോഴും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കുറെ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ അതൊരു 20% 30% താഴെ കണ്ടേക്കാം. എന്നാൽ ലോങ് ടേമിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് മേ ബി ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കാം. അപ്പോൾ ഇതൊരു വാർണിംഗ് ആയിട്ട് കണക്കാക്കുക. സ്റ്റോക്ക് പോലെ അത്ര സുഖകരമായിരിക്കില്ല ഇവിടുത്തെ ജേണി. കുറച്ചൊക്കെ ഹൈ മെന്റൽ സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് കടന്നു വരിക. അവിടെയാണ് നോളജ് ഇമ്പോർട്ടന്റ് ആകുന്നത്. ഇതിലേക്കൊക്കെ ലോങ് ടേം ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ എന്താണ് ഇത് എന്നുള്ളത് നിങ്ങളുടെ അകത്തേക്ക് കയറണം. എന്താണ് ബിറ്റ്കോയിൻ, അത് എന്തുകൊണ്ട് ഫ്യൂച്ചറിൽ ഒരു ബിഗ് തിങ് ആകും, അതിന്റെ ടെക്നിക്കാലിറ്റീസും സാധ്യതകളും പഠിച്ച് മനസ്സിലാക്കി അതിൽ വിശ്വാസം നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ കംപ്ലീറ്റ് ഓണർഷിപ്പ് എടുത്ത് ഇൻവെസ്റ്റ് ചെയ്തോളൂ. അപ്പൊ ഈ ഒരു കാര്യം ആദ്യം പറയണമെന്ന് എനിക്ക് ശക്തമായിട്ട് വളരെ നിർബന്ധമുള്ള ഒരു കാര്യമായിരുന്നു. രണ്ടാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാവരും ഏർലി അഡോപ്റ്റേഴ്സ് ആയിരിക്കും ഈ ഒരു ക്രിപ്റ്റോ ഇൻവെസ്റ്റ്മെന്റ് ട്രേഡിംഗ് ഇക്കോസിസ്റ്റത്തിന്റെ. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മുടെ നാട്ടിൽ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഇക്വിറ്റിയും ഡെറിവേറ്റീവ് ഇൻവെസ്റ്റ്മെന്റ് ട്രേഡിംഗ് വളരെ സിമ്പിൾ ആയിട്ടുള്ള പച്ചവെള്ളം പോലുള്ള ഒരു കാര്യമാണല്ലോ. എന്നാൽ ഇതേ സംഭവം നിങ്ങളുടെ അടുത്ത് 2 വർഷം മുൻപ് പറഞ്ഞിരുന്നെങ്കിലോ നിങ്ങൾക്ക് ഒരു പേടി ഉണ്ടായിരുന്നേനെ അല്ലേ. എന്നാൽ ഇതേ സംഭവം ഇന്ത്യയിലുള്ളവരുടെ അടുത്ത് ഒരു 50 വർഷം മുൻപ് പറഞ്ഞിരുന്നെങ്കിലോ, ഒരു 1960s 70s 1980s സ്റ്റോക്ക് മാർക്കറ്റ് ഇക്കോസിസ്റ്റം ഇന്ത്യയിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു അല്ലേ. ആരോടെങ്കിലും പറയേ അതൊന്നും ഉണ്ടാവില്ല, അതൊക്കെ പറ്റിപ്പാണ്, നടക്കില്ല എന്നല്ലേ അന്ന് ആൾക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ അന്നത് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്തവർ ഇന്ന് എവിടെ എത്തിയിട്ടുണ്ട്, എത്ര ബെനിഫിറ്റ് അവരുണ്ടാക്കിയിട്ടുണ്ടാകും. നമ്മൾ പോലും ആഗ്രഹിച്ചില്ലേ അന്നത്തെ കാലഘട്ടത്തിൽ എത്തിപ്പെടാൻ പറ്റിയിരുന്നെങ്കിലോ, ഏർലി അഡോപ്റ്റേഴ്സ് ആകാൻ പറ്റിയിരുന്നെങ്കിലോ എന്ന് നമ്മൾ പോലും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ. അതുപോലെയാണ് ഇപ്പോൾ ഈ ക്രിപ്റ്റോ കറൻസിയുടെ സീനുള്ളത്. ഇന്നത് തുടങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു കുറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടുള്ള കാര്യം ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഏർലി അഡോപ്റ്റേഴ്സ് ആകാൻ പറ്റും എന്നുള്ളതിന്റെ അഡ്വാൻറ്റേജസും ഉണ്ട്, ഡിസഡ്വാൻറ്റേജസും നമുക്കുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. മൂന്നാമത് എനിക്ക് പറയാനുള്ളത്, ഇത് സ്റ്റോക്ക് മാർക്കറ്റിനത്ര ഈസി അല്ല എന്നുള്ളതാണ്. അതായത് ഇൻവെസ്റ്റ് ചെയ്യൽ ഈസിയാണ്, ട്രേഡ് ചെയ്യലും ഏറെക്കുറെ സിമിലർ കാര്യങ്ങളാണ്. ടെക്നിക്കൽ അനാലിസിസും കാര്യങ്ങളും ഒക്കെ സിമിലർ ആണ്. അത് മാസ്റ്റർ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്നാൽ ഈ ഒരു കംപ്ലീറ്റ് ഇക്കോസിസ്റ്റം മനസ്സിലാക്കിയെടുക്കല് കുറച്ചുകൂടി ഒന്ന് പാടായിരിക്കും. അത് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ആ സീരീസ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം. അതൊന്ന് മര്യാദ കണ്ടാൽ ഏറെക്കുറെ ഏതൊരു മനുഷ്യനും അത് മാത്രം കണ്ടിട്ട് പഠിച്ചെടുക്കാൻ പറ്റുമെന്ന്. എന്നാൽ ഇത് കുറച്ചുകൂടി ഒന്ന് പാടാണ്. ഏതൊരാളുടെ മുന്നിലും ഇത് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ഒന്ന് ആലോചിക്കണം, കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം, കുറെ കൂടി എഫേർട്ട് ഇട്ടാൽ മാത്രമേ പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. കുറേയും കൂടെ ടെക്നിക്കലാണ് കാര്യങ്ങൾ, കുറേയും കൂടെ എന്താ പറയുക, യൂണിഫൈഡ് അല്ല, ജനറൽ അല്ല. പല കാര്യങ്ങളിലും പല ആംബിഗ്യൂറ്റി ഉണ്ട്. ഒരു കാര്യം ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് നിയമമൊന്നുമില്ല. പലതും പല രീതിയിലൊക്കെ ആകാം, പലയിടത്തും പല വേരിയബിൾസ് ഉണ്ട്. അപ്പം അങ്ങനെ കുറച്ച് എഫേർട്ട് കൂടുതൽ എടുക്കേണ്ടതുണ്ട് ഈ ഒരു മുഴുവൻ ലോകത്തെ പറ്റി മനസ്സിലാക്കാൻ. അപ്പം അതുകൂടി ഒന്ന് അറിയിക്കുന്നു. നാലാമത്തെ പോയിന്റ്, കുറേയധികം പ്രശ്നങ്ങളുള്ള ഒരു മേഖല കൂടിയാണിത്. പ്രശ്നങ്ങളൊന്നും കൊണ്ട് ഉദ്ദേശിക്കുന്നത് പല തട്ടിപ്പുകളും സ്കാമുകളും ഒക്കെ നടക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ നടക്കുന്നതുമുണ്ട്, അതായത് വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് നടക്കുന്നുണ്ട്, പിന്നെ തട്ടിപ്പാ ആക്കാൻ വേണ്ടി തന്നെ നടത്തുന്നതുമുണ്ട്. അതായത് പല പമ്പ് ആൻഡ് ഡംപ് സ്കീമുകൾ നമ്മൾ കാണുന്നുണ്ട് അല്ലേ. അത് ഒരു കോയിൻ എറൗണ്ട് വളരെ ഹൈപ്പ് ബിൽഡ് ചെയ്തിട്ട് അതിന്റെ പ്രൈസ് അങ്ങ് മുകളിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ മുകളിലേക്ക് കുറെ പ്രൈസ് മുകളിലേക്ക് എത്തും. അപ്പോൾ പലരും അവിടെ ഇൻവെസ്റ്റ് ചെയ്യും. എന്നിട്ട് ഒറ്റയടിക്കായിരിക്കും വലിയൊരു ക്രാഷ് വരിക. അങ്ങനെ ക്രാഷ് വരുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്തവരുടെ പൈസ എല്ലാം പോകും. ഡോജ് കോയിൻ പോലുള്ള കേസുകൾ നമ്മൾ എല്ലാവരും കണ്ടതാണ് അല്ലേ. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളിൽ പോലും പലരും ഡോജ് കോയിന്റെ ആ ഒരു റാലി വന്നപ്പോൾ പലരും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അതൊക്കെ സ്കാം ആണോ എന്ന് ചോദിച്ചാൽ സ്കാം ആണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു ഹൈപ്പൊക്കെ ഉണ്ടാകുമ്പോൾ പലർക്കും അറിവില്ലാത്തതുകൊണ്ട് എല്ലാവരും കണ്ണും പൂട്ടി പൈസ ഇടുന്നു, എന്തൊക്കെയോ നടക്കുന്നു, പൈസ പോകുന്നു. അപ്പൊ അങ്ങനെ ഉള്ള പ്രശ്നങ്ങളിൽ ഒരിക്കലും പെടാതിരിക്കുക. അവിടെയാണ് എഡ്യൂക്കേഷനും നോളജും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആകുന്നത്. മറ്റ്
ആക്ച്വൽ തട്ടിപ്പുകളെ പറ്റി പറയുകയാണെങ്കിൽ പല പുതിയ കോയിൻസ് പലരും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഒരു പ്രോപ്പർ ബാക്കിങ്ങും ഇല്ലാതെ, ഒരു കഥയും ഇല്ലാതെ വെറുതെ ഞങ്ങളുടെ കോയിൻ ആണ് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വരും. അത് കണ്ടിട്ട് ഒന്നും അറിയാത്തവർ പോയിട്ട് അതിൽ പൈസ ഇട്ട് പൈസ കളയുന്നവരുണ്ട്. പിന്നെ പ്രത്യേകിച്ചും കേരളത്തിൽ പറയുകയാണെങ്കിൽ ക്രിപ്റ്റോ കറൻസി ഒരു ബസ് വേർഡ് ആയിരിക്കെ അതിന് അറൌണ്ട് എന്തെങ്കിലും ഒക്കെ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേരളത്തിൽ പോലും പലരും ഞങ്ങൾ കോയിൻ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ നമുക്ക് തന്നാൽ മതി, അത് വെച്ച് നമ്മൾ ക്രിപ്റ്റോ മൈൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ ക്രിപ്റ്റോയിൽ ട്രേഡ് ചെയ്തിട്ടോ നിങ്ങൾക്ക് ഫിക്സ്ഡ് റിട്ടേൺസ് 1%, 2%, 1 ആഴ്ചയിൽ തരാം, 2% 1 ആഴ്ചയിൽ തരാം, 1 ദിവസം തരാം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുപോലെയുള്ള നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഡയറക്റ്റ് സെല്ലിങ്ങോ നെറ്റ്വർക്കോ ഫിക്സ്ഡ് റിട്ടേൺസ് തിരിച്ച് ക്രിപ്റ്റോയിൽ നിന്ന് തരാമെന്ന് പറയുന്ന തട്ടിപ്പുകളിലും ദയവായിട്ട് വീഴാതിരിക്കുക. അപ്പൊ പറഞ്ഞു വരുന്നത് ഈ ഒരു സ്പേസ് അതിമനോഹരമാണ്, ലെജിറ്റിമേറ്റ് ആണ്, എന്നാൽ അതിന് എറൗണ്ട് തട്ടിപ്പുമായിട്ട് കുറെ അധികം ആൾക്കാരുണ്ട്, അതിലൊന്നും ദയവായിട്ട് വീഴാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിൽ നോക്കിയാലും എങ്ങനെയാണ്, എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെയുണ്ട്, അതിന് എറൗണ്ട് എത്രയോ ആൾക്കാർ എന്തൊക്കെയോ തട്ടിപ്പ് നടത്തുന്നു. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പോയി വീഴാതിരിക്കുക. 5th പോയിന്റ് എടുത്തു പറയേണ്ടത് നിങ്ങളിൽ കൂടുതൽ പേരും കൺസേൺഡ് ആകുന്ന ഒരു പോയിന്റ് തന്നെയാണ്. അതായത് എപ്പോ ക്രിപ്റ്റോ കറൻസി ബിറ്റ്കോയിൻ അറൌണ്ട് ഒരു ഡിസ്കഷൻ വരികയാണെങ്കിലും ഏതൊരു സർക്കിളിൽ നിന്ന് ഞാൻ കേൾക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം, അല്ല ഇത് ശരിക്കും ഇല്ലീഗൽ അല്ലേ ഇന്ത്യയിൽ, ഇത് ലീഗൽ അല്ലല്ലോ ഇന്ത്യയിൽ നിന്ന് പലരും വിശ്വസിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. അവിടെയാണ് എന്താണ് ലീഗൽ എന്നും എന്താണ് ലീഗൽ ടെൻഡർ എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലീഗൽ ടെൻഡർ എന്ന് പറഞ്ഞാല് ക്യാഷ്, ഇന്ത്യൻ റുപ്പി ഒരു ലീഗൽ ടെൻഡർ ആണ്. ഇന്ത്യൻ റുപ്പി നമുക്കൊരു കടയിൽ കൊടുത്താലോ ഒരാൾക്ക് കൊടുത്താലോ അതിന് പകരം നമുക്കൊരു സാധനം വാങ്ങാൻ പറ്റും. അതുപോലെ ബിറ്റ്കോയിനോ മറ്റ് ക്രിപ്റ്റോ കറൻസീസോ ഒരു ലീഗൽ ടെൻഡർ അല്ല ഇന്ത്യയിൽ, അല്ലെ? ബിറ്റ്കോയിൻ കൊടുത്താൽ മറ്റൊരു ക്രിപ്റ്റോ കറൻസി കൊടുത്താൽ ഇന്ത്യയിൽ ഒരു കടയിൽ പോയിട്ടൊന്നും ഒരു സാധനവും നമുക്ക് വാങ്ങാൻ പറ്റില്ല. എങ്ങനെ ഗോൾഡ് ഒരു ലീഗൽ ടെൻഡർ ആണോ, അതുകൊണ്ട് ഗോൾഡ് ഇല്ലീഗൽ ആണെന്ന് പറയാൻ പറ്റുമോ? സ്റ്റോക്സ് ലീഗൽ ടെൻഡർ ആണോ, അല്ല, അതുകൊണ്ടാണ് സ്റ്റോക്സ് ഇല്ലീഗൽ ആണോ? അതുപോലെ തന്നെ ഗോൾഡ് എങ്ങനെ ഇല്ലീഗൽ അല്ല, സ്റ്റോക്സ് എങ്ങനെ ഇല്ലീഗൽ അല്ല, അതുപോലെ തന്നെ ക്രിപ്റ്റോ കറൻസീസും ബിറ്റ്കോയിനും ഒന്നും ഇല്ലീഗൽ അല്ല, അതൊരു ലീഗൽ ടെൻഡർ അല്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി ലീഗാലിറ്റിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ 2018 ആക്ച്വലി ഒരു സീൻ ഉണ്ടായതാണ്. അന്ന് ആക്ച്വലി RBI സുപ്രീം കോടതിയുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, സുപ്രീം കോടതിയെ കൊണ്ട് പറയിക്കാൻ ശ്രമിച്ചു ബാങ്കുകളുടെ അടുത്ത്, ബാങ്കുകളെ നിങ്ങൾ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചസുമായിട്ടോ അതുപോലുള്ള കമ്പനികളുമായിട്ടോ ഡീൽ ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോ ഇന്ത്യയിൽ ജീവിക്കുന്നവർക്ക് ആക്ച്വലി ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ് ചെയ്യലൊക്കെ വളരെയധികം പാടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ March 4, 2020 ഇന്ത്യൻ ക്രിപ്റ്റോ കറൻസി ഇക്കോസിസ്റ്റത്തിന് ഒരു വളരെ നല്ല ന്യൂസ് ആണ് സുപ്രീം കോടതി കൊടുത്തത്. അതായത് സുപ്രീം കോടതി ഈ ഒരു വിഷയം അന്വേഷിച്ചിട്ട് മനസ്സിലാക്കി ഇതിലങ്ങനെ വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ, അങ്ങനെ വളരെ വ്യക്തമായിട്ട് RBIയുടെ അടുത്ത് ഡയറക്ട് ചെയ്തു, നിങ്ങൾ ബാങ്കുകളുടെ അടുത്ത് അങ്ങനെ പറയേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല, ഇന്ത്യയിൽ ഏതൊരു ബാങ്കിനും ഒരു ക്രിപ്റ്റോ എക്സ്ചേഞ്ച് ആയിട്ടോ ഒരു ക്രിപ്റ്റോ കമ്പനി ആയിട്ടോ ഡീല് ചെയ്യുന്നതിന് യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 1-2 വർഷമായിട്ട് വളരെ നല്ല രീതിയിൽ ഈ ഒരു ഇക്കോസിസ്റ്റം ഫ്ലറിഷ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. എത്രയോ വേൾഡ് അടക്കമുള്ള എത്രയോ നല്ല കമ്പനീസ് ആണ് ഈ ഒരു ഇക്കോസിസ്റ്റത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇവരെല്ലാവരും തന്നെ ഹൈലി വാല്യൂഡ് ആയിട്ടുള്ള VC ഇൻവെസ്റ്റ്മെന്റ്സ് റേസ് ചെയ്തിട്ട് ഇൻഫാക്ട് യൂണിക്കോൺസ് പോലും ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇക്കോസിസ്റ്റത്തിന് യാതൊരുവിധ പ്രശ്നവുമില്ല, ലീഗലാണ്, ലീഗൽ ടെൻഡർ അല്ല എന്ന് മാത്രമേ ഉള്ളൂ. 6th എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെയാണ് എന്റെ നോളജ് ഇതിലുള്ളതും, ഞാനും സ്വയം സ്റ്റോക്ക് മാർക്കറ്റിൽ എങ്ങനെയാണോ എനിക്ക് നോളജ് വന്നത് മോസ്റ്റ്ലി അതുപോലെ തന്നെയാണ്. ഞാൻ സ്വയം വായിച്ചു, പഠിച്ചു, മനസ്സിലാക്കി, വീഡിയോസ് കണ്ടു, അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ഞാൻ സ്വയം ചെയ്ത് നോക്കി, സ്വയം ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്ത് കുറേ അക്കൗണ്ട്സ് ഓപ്പൺ ചെയ്തിട്ടൊക്കെ തന്നെ ഞാൻ പഠിച്ച കാര്യങ്ങളാണ് കൂടുതൽ. എന്നാൽ ഒരു സീരീസ് ആയിട്ട് ചെയ്യുമ്പോൾ അതിനെ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വേൾഡ് എന്നുള്ള ഒരു കമ്പനിയായിട്ട് പാർട്ട്ണർ ചെയ്തിട്ട് കൂടിയാണ് ഞാൻ ഒരു കംപ്ലീറ്റ് സീരീസ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കൂടെ ഞാൻ ഇരുന്നിട്ടുണ്ട്, അവരുടെ വളരെ നോളജബിൾ ആയിട്ടുള്ള ടീമാണ്, അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നേരിട്ട് കണ്ട് ഇതിലെ ബാക്കിൻ്റെ വർക്കിംഗ്സ് എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ഒരു സീരീസ് ചെയ്യുന്നത്. അപ്പോൾ നോളജ് അതിഭീകരമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് മാക്സിമം വാല്യൂ ഡെലിവർ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പോയിന്റായിട്ട് എനിക്ക് ഇവിടെ പറയാനുള്ളത് നമ്മുടെ കമ്മ്യൂണിറ്റിയെ പറ്റിയാണ്. അതായത് ടെലഗ്രാമില് നമ്മളൊരു കമ്മ്യൂണിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ക്രിപ്റ്റോ കറൻസിയുടെ അറൗണ്ട്. അപ്പോൾ അവിടെ ഞാനുണ്ടാകും, എൻ്റെ ടീം ഉണ്ടാകും, കേരളത്തിലും അല്ലാതെയും അടിപൊളിയായിട്ട് ക്രിപ്റ്റോ സ്പേസിൽ ശോഭിച്ച് നിൽക്കുന്നവരെയും ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്രീ ഓപ്പൺ കമ്മ്യൂണിറ്റി അവൈലബിൾ ആണ്, അതിലേക്കുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, എല്ലാവരും ജോയിൻ ചെയ്യുക, അവിടെ അടിപൊളിയായിട്ടുള്ള ഡിസ്കഷൻസ് നമുക്ക് കൊണ്ടുവരാം. അങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്റ്റോക്സിന്റെ അറൗണ്ട് നമ്മൾ എന്താണോ ചെയ്തത് അത് ക്രിപ്റ്റോന്റെ അറൗണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് വോൾഡുമായിട്ട് നമ്മൾ പാർട്ട്നേർഡ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ താഴെ ഒരു ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ ലിങ്ക് വഴി നിങ്ങൾക്ക് വോൾഡിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ക്രിപ്റ്റോ കറൻസീസ് വാങ്ങാം, വിൽക്കാം,
ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ് കേട്ടോളൂ, വാങ്ങുന്ന ക്രിപ്റ്റോ കറൻസിനെ നിങ്ങൾ വോൾഡിൽ തന്നെ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ട് അടിപൊളി ഇൻട്രസ്റ്റും റിട്ടേൺസും അതിന്റെ പുറത്ത് ഉണ്ടാക്കാനും പറ്റുന്നതാണ്. മറ്റ് ഏറെക്കുറെ ഏതൊരു എക്സ്ചേഞ്ചിലും അല്ലെങ്കിൽ ക്രിപ്റ്റോയുടെ ഒരു പ്ലാറ്റ്ഫോമിലും അവൈലബിൾ അല്ലാത്തൊരു ഫീച്ചറാണ് വോൾഡിലുള്ളത്. അതുകൊണ്ട് തന്നെ വോൾഡ് തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രിഫർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു, അതായത് വോൾഡിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വോൾഡിൽ അക്കൗണ്ട് ഓപ്പണിംഗ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, ഒരു രൂപ ചിലവില്ലാതെ നിങ്ങൾക്ക് വോൾഡിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതിൽ നിങ്ങളുടെ ഇന്ത്യൻ റുപ്പീസ്, ഇന്ത്യൻ ബാങ്കിനെ കണക്ട് ചെയ്തിട്ട് ഇന്ത്യൻ റുപ്പീസ് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ക്രിപ്റ്റോ കറൻസി വേണമെങ്കിലും വാങ്ങാം, വിൽക്കാം, വിറ്റതിന് ശേഷം ഇന്ത്യൻ റുപ്പി ആയിട്ട് വിഡ്രോ വരെ ചെയ്യാം. അപ്പോൾ അക്കൗണ്ട് ഓപ്പണിംഗ് ആ ഒരു ലിങ്കിലൂടെ തന്നെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ട്. അത് ഇപ്പോഴാണ് സോർട്ട് ആയത്, അതുകൊണ്ടാണ് പറയാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിലൂടെ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഈ വോൾഡ് എന്ന പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ക്രിപ്റ്റോ കറൻസി വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും നിങ്ങൾ ഇതിൽ FD ഇടുകയാണെങ്കിലും എല്ലാം ചെറിയ ചാർജസ് ഇങ്കർ ആകും. നമ്മൾ സ്റ്റോക്ക് വാങ്ങുമ്പോൾ ബ്രോക്കറേജ് കൊടുക്കില്ലേ, അതുപോലെ ചെറിയ ബ്രോക്കറേജ് പോലുള്ള ചാർജസ് ഉണ്ട്. പക്ഷെ താഴെയുള്ള ലിങ്കിലൂടെ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഇങ്കർ ആകുന്ന ചാർജസ് എന്താണോ അതിന്റെ 25% നിങ്ങൾക്ക് തിരിച്ച് ഒരു കിക്ക് ബാക്ക് പോലെ, ഒരു റീഫണ്ട് പോലെ കിട്ടും. അതായത് എത്ര ചാർജസ് വരുമോ ആ കംപ്ലീറ്റ് ചാർജസ് വരില്ല. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് അത് ട്രേഡ് ചെയ്യാൻ ഉപയോഗിച്ചാൽ, ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇടാൻ ഉപയോഗിച്ചാലൊക്കെ എത്ര ചാർജസ് പ്ലാറ്റ്ഫോമിൽ വരുന്നോ അതിൽ നിന്ന് റീഫണ്ട് കിട്ടും താഴത്തെ ലിങ്ക് വഴി ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അത് പറയാനാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടയ്ക്ക് വെച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ലിങ്ക് ചെക്ക്ഔട്ട് ചെയ്യുക, വോൾഡിൽ അക്കൗണ്ട് അതിലൂടെ ഓപ്പൺ ചെയ്യുക. അപ്പോ അങ്ങനെ വോൾഡിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, നമ്മുടെ കമ്മ്യൂണിറ്റീസിൽ ജോയിൻ ചെയ്യുക. ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സ്റ്റോക്സിന് അറൗണ്ട് എന്താണോ ചെയ്തത് അതുപോലെ തന്നെ അടിപൊളിയായിട്ട് ഒരു വലിയ മാറ്റത്തിലേക്കുള്ള ഒരു വലിയ ചുവടുവെപ്പ് നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തുടക്കമാണ്, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് ഇൻവെസ്റ്റ് ചെയ്യാം, ഒരുമിച്ച് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് വളരാം, ശരിയല്ലേ? ആ ഒരു മോഡലിൽ തന്നെ നമുക്ക് ക്രിപ്റ്റോയും പഠിക്കാം, നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ, ലോങ് ടേമിലെ എല്ലാവർക്കും വിജയിക്കാം, റൈറ്റ്? അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദിയുണ്ട്. ഇതിൽ കൂടുതൽ ഒന്നും തന്നെ ഇവിടെ പറയാനില്ല. നിങ്ങൾക്ക് കൂടുതൽ വായിക്കാനുണ്ടെങ്കിൽ വായിക്കാം, മനസ്സിലാക്കാം, അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാം, അങ്ങനെ കംപ്ലീറ്റ്ലി റെഡി ആയിട്ടിരിക്കുക. ഓരോരോ വീഡിയോസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും, നമുക്ക് അതിശക്തമായി മുന്നിലേക്ക് പോകാം. വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദിയുണ്ട്. ആദ്യത്തെ ലേണിംഗ് വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.